ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പ്ലെൻഡിഡ് ഡേയ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നത് ഗാർഡനിങ് റിലേറ്റഡ് വീഡിയോ, ലാൻഡ്സ്കേപ്പ് റിലേറ്റഡ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ ബാൽക്കണി ഗാർഡനിൽ വന്നു ചേർന്നിട്ടുള്ള ഒരു കുഞ്ഞു വിശേഷമാണ്. അപ്പോൾ നമുക്ക് അതെന്താണെന്നൊന്ന് നോക്കാം. നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നില്ലേ, ഈ കുഞ്ഞി കിളി, ഇരട്ടത്തലയെന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. ഈ ഒരു കിളീനെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതാണ് കേട്ടോ. ഒരു കുഞ്ഞു കൂടും അതിൽ 2 മുട്ടയും. അപ്പോൾ ആ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും വീഡിയോ മുഴുവൻ കാണണം. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ ഒരു കിളിക്കൂട് കണ്ടുപിടിച്ചതിന്. പക്ഷെ സാധാരണ ഞാനിത് കാണാറില്ലായിരുന്നു. ഈ കിളി ഇങ്ങനെ പാറി നടക്കുന്ന കണ്ടപ്പോൾ ആണ് ഞാനപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചത്. എന്തെങ്കിലും ഒരു കൂട് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ ഇതാ മുകളിലായിട്ട് ഈ കർട്ടൻ്റെ ഭാഗത്ത് കോർണറിൽ ഒരു കൂടുണ്ട്, ഒരു കിളിക്കൂടുണ്ട്. അപ്പോൾ ഇപ്പം ഞാനത് നോക്കുന്നില്ല, നാളെ നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ കിളി എന്തായാലും ഇവിടെ ഉണ്ടല്ലോ, അതിനൊരു ഡിസ്റ്റർബൻസ് ആക്കാനും വയ്യ. പിന്നെ നമ്മളൊക്കെ തൊട്ടാൽ ചിലപ്പോൾ ആ കിളി മുട്ട പിന്നെ കൂട്ടിലേക്ക് തിരിച്ചു വരില്ല, അങ്ങനെയൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കേൾക്കാറില്ലേ. അപ്പോൾ എന്താണെങ്കിലും കിളീനെ ഡിസ്റ്റർബ് ചെയ്യാതെ നാളെ വേണം ഇതൊന്ന് നോക്കാൻ. അതിൽ മുട്ട ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിനു മുമ്പ് 1-2 തവണ ഇങ്ങനെ ഇവിടെ കൂടുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ മുട്ടയിട്ട് കിളി കൂട് ഉപേക്ഷിച്ച് പോയതിന് ശേഷമാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ പിന്നീട് ആ കിളിക്കൂട് താഴേക്ക് വീഴുമല്ലോ, അപ്പോഴാണ് ഇങ്ങനെയൊക്കെ കൂട് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ശ്രദ്ധിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം എന്തായാലും മുൻപേ തന്നെ കണ്ടുപിടിച്ചു. പിന്നെ നമ്മുടെ ഒരുപാട് പ്ലാന്റ്സ് ഒക്കെ ഉള്ളപ്പോൾ പിന്നെ പുറത്തും ഇപ്പോൾ നല്ല വെയിലും ചൂടൊക്കെ അല്ലേ, അപ്പോൾ കിളികൾക്കും ഒരു ബുദ്ധിമുട്ടാണ്. നമ്മൾ പുറത്ത് വെള്ളമൊക്കെ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ ഈ ചൂടത്ത്. എല്ലാവരും വീട്ടിൽ അങ്ങനെ ചെയ്യണം. ഒരു പാത്രത്തിൽ വെള്ളം കുറച്ച് പുറത്ത് വെച്ച് കൊടുക്കുക. കിളികൾക്കൊക്കെ ഇപ്പോൾ വെള്ളം കിട്ടാതെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കിളികൾ, മറ്റു പല മൃഗങ്ങളും, പൂച്ചയും നായയും ഒക്കെ. അപ്പോൾ നമുക്ക് വെള്ളം അവർക്ക് കൊടുക്കാൻ പറ്റുന്നത് പോലെ കൊടുത്ത് സഹായിക്കാം. അപ്പോൾ ഇത് ഞാൻ പിറ്റേ ദിവസമാണ് നോക്കിയത്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ഇങ്ങനെ കണ്ടില്ല. ഇത് ഞാൻ ഫോണിലെ ക്യാമറ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. കാരണം ഇത് നല്ല ഹൈറ്റാണ്. ഞാൻ ഇതിൻ്റെ മുകളിൽ കയറി നിന്നാലും എനിക്കിതിലേക്ക് എത്തില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ക്യാമറയിൽ ഇങ്ങനെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തതാട്ടോ. അപ്പോൾ ഈ കിളി 2 കുഞ്ഞു മുട്ടയാണ്, ഒരു പിങ്കിഷ് കളറാണ്. അപ്പോൾ നമ്മുടെ കിളി എല്ലാ ദിവസവും ഇങ്ങനെ വരുന്നുണ്ട് രാത്രി. ബാക്കി സമയത്ത് അവിടെ ഇരിക്കുമായിരിക്കും. അങ്ങനെ ഈ ഒരു മുട്ട വിരിഞ്ഞ് കിട്ടാൻ എത്ര ദിവസം എടുക്കുമെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് വിരിഞ്ഞ് കുഞ്ഞുങ്ങളായി കഴിഞ്ഞിട്ട് വേറൊരു ഫോട്ടോയും കൂടി എടുക്കാൻ പറ്റണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എത്രത്തോളം നടക്കും എന്നറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഈ കിളിയുടെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കാം. എനിക്കും ഇരട്ടത്തലച്ചി എന്നുള്ള പേര് മാത്രമേ അറിയുള്ളായിരുന്നു. ഇപ്പോൾ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയതാണ്. ഇത് ബുൾബുൾ വിഭാഗത്തിൽപ്പെട്ടൊരു കിളിയാണ്. അപ്പോൾ അത് റെഡ് വിസ്കേർഡ് ബുൾബുൾ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ ഏഷ്യയിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു കിളിയാണിത്. ഇന്ത്യയിൽ ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പിന്നെ ഒരു കിളിയുടെ ഒരു ബ്രീഡിംഗ് ഒക്കെ ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ സൗത്ത് ഇന്ത്യയിൽ അതൊരു ഡിസംബർ ടു മെയ്യും, മറ്റേത് ഒരു ജനുവരി ടു ഒക്ടോബറും ഒക്കെയാണ് അതിൻ്റെ ഒരു ടൈം വരുന്നത്. അപ്പോൾ മുട്ട 2 അല്ലെങ്കിൽ 3 തന്നെയാണ് ഉണ്ടാവുന്നത്. പെട്ടെന്ന് വിരിയും മുട്ടകളെല്ലാം. പിന്നെ 2 കിളികളും, അതായത് മദർ ബേർഡും ഫാദർ ബേർഡും ഒരുമിച്ചാണ് അതിൻ്റെ യങ്സ്റ്റേഴ്സിനെ വളർത്തിയെടുക്കുന്നതെന്നാണ് ഉള്ളത്. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ കൂടിൻ്റെ സ്പെഷ്യാലിറ്റി ഒക്കെ കണ്ടു. സാധാരണ നമ്മുടെ കമ്പുകളും ഇലയും ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന കൂടാണ്. അപ്പോൾ നെസ്റ്റ് എന്ന് പറയുന്ന പോലെ തന്നെ ഒരു റൗണ്ട് ആയിട്ടുള്ളൊരു കൂടാണ് ഇവരുടെ ഒരു സ്പെഷ്യാലിറ്റി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ കിളിയെ പറ്റിയിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പല നാട്ടിൽ പല പേരുകളിലായിരിക്കും അറിയപ്പെടുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ പേര് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ കിളിയുടെ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായിട്ട് പറ്റുകയാണെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും വീഡിയോയിൽ അവരെ ഉൾപ്പെടുത്താം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ റെഡ് വിസ്കേർഡ് ബുൾബുളിൻ്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. എല്ലാ വീഡിയോയും കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബൈ ബൈ. താങ്ക് യു.